ഒരുപാട് വർഷം നോമ്പ് നോറ്റില്ല, ഇനി എന്ത് ചെയ്യും? ഒരുപാട് വർഷം നോമ്പ് നോറ്റില്ല, ഇനി എന്ത് ചെയ്യും? അൽഹംദുലില്ലാ, ഏറ്റവും വലിയ തൗഫീഖ് എന്ന് പറയുന്നത് നമ്മളൊരു തെറ്റ് തുടർന്ന് വരുമ്പോൾ അത് തെറ്റാന്ന് മനസ്സിലാക്കി തൗബ ചെയ്ത് മടങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇനി നോമ്പിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്താതിരിക്കുക എന്നുള്ളതാണ് സുപ്രധാനമായി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നോമ്പ് പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാതെ ഉപേക്ഷിച്ചതിന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയും തൗബ ചെയ്ത് മടങ്ങുകയും വേണം. അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണം. പിന്നെ സാധിക്കുന്ന രൂപത്തിൽ അറിയാം, ഇത്ര വർഷത്തെ നോമ്പാണ് എന്നൊക്കെ അറിയുമെങ്കിൽ എന്തു ചെയ്യാം? അല്പാൽപമായി അത് നോറ്റ് വീട്ടാൻ വേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. സാധ്യമായ രൂപത്തിൽ തൻ്റെ തൗബ ശരിയായ ആത്മാർത്ഥമായ തൗബയായിരുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടിയാണത്. ഇനി എത്ര എന്താണെന്നൊന്നും അറിയില്ലെങ്കിൽ സുന്നത്ത് നോമ്പുകൾ എന്തു ചെയ്യുക? അധികരിപ്പിക്കുക. ധാരാളമായി സുന്നത്ത് നോമ്പുകൾ എടുക്കുക എന്നുള്ളത് സാധിക്കുന്ന ആളാണെങ്കിൽ. ഇനി ശാരീരികമായി അതിന് സാധിക്കാത്ത ആളാണെങ്കിൽ എന്തു ചെയ്യുക? ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. ദാനധർമ്മങ്ങൾ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരും. അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, നോമ്പിന് ബദലായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക എന്നത് ചെയ്യുക, ശാരീരികമായി നോമ്പെടുക്കാൻ സാധിക്കാത്ത ആളാണെങ്കിൽ. ഏതായാലും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ തെറ്റ് പറ്റിപ്പോയതിൽ ദുഃഖമുണ്ടാകുകയും അതിൽ നിന്ന് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇനിയുള്ള നോമ്പുകൾ വീഴ്ച വരുത്താതിരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക.